ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ തോരനാണ്. നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ പപ്പായ പറിച്ച് നമുക്ക് തോരൻ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാം, പപ്പായയിൽ ധാരാളം വൈറ്റമിൻ സി, എ അതുപോലെ തന്നെ മറ്റ് പല വൈറ്റമിൻസും വേറെ ഒരുപാട് ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് പപ്പായ. അപ്പോൾ നമ്മൾ പഴുത്ത പപ്പായ അല്ല, ഒരു പച്ച പപ്പായയിലാണ് തോരൻ വയ്ക്കാൻ പോകുന്നത്. ഇതുപോലത്തെ ഹെൽത്തി റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളൊരു ഹെൽത്ത് കോൺഷ്യസ് ആണോ? എന്നാൽ കുക്ക് ഹോൾസം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ കീപ് വാച്ചിങ്, ഹോപ്പ് യു ലൈക്ക് ഇറ്റ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ ഹെൽത്ത് റിലേറ്റഡ് കണ്ടൻസ് ഇഷ്ടമാണെങ്കിൽ, ഹെൽത്തി ഡയറ്റ്, ലൈഫ് സ്റ്റൈൽ ഇതുപോലെ കാര്യങ്ങൾ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും കുക്ക് ഹോൾസമിൻ്റെ അനദർ ചാനലായ ഹോൾസം ടോക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ ലിങ്കിന് ഇൻഫോ കാർഡിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ പപ്പായ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ഉഴുന്നും പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 2 വറ്റൽമുളക് മുറിച്ചതിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കരിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ പറിച്ച പപ്പായ നന്നായിട്ട് വാഷ് ചെയ്ത് ഗ്രേറ്റ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം 1 കപ്പോളം ഇതിൽ ഗ്രേറ്റ് ചെയ്ത കപ്പയ്ക്കുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ശകലം വെള്ളം തളിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേവിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റും കൂടെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പപ്പായ ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതോടെ തേങ്ങാക്കൂട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 1/4 കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു 4 അല്ലി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകം പൊടിച്ചതോ അല്ലെങ്കിൽ ചതച്ചതോ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. സാധാരണ എല്ലാവരും മിക്സിയിലൊക്കെ ഇട്ട് അരച്ചെടുക്കും തോരന്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിത് നമ്മുടെ പപ്പായയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഒരു ലോ ഫ്ലെയിമിൽ നമുക്കൊരു 5 മിനിറ്റ് ഇതൊന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ തോരൻ നന്നായിട്ട് മൂത്ത് നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ നമുക്ക് കിട്ടും. ഇപ്പോൾ ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തോരൻ നന്നായിട്ട് മൂത്ത കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രേ ആവശ്യമുള്ളൂ. നമുക്കിനി ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് നമ്മുടെ ഇപ്പം പപ്പായ ശരിക്കും ഉണ്ടാകുന്ന സീസണാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ലൊരു നാടൻ വിഭവമാണ്. അപ്പോൾ ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്നെ കമൻസിലൂടെയും മെയിലിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരായി ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലത്തെ ഹെൽത്തി റെസിപ്പീസിനായി കുക്ക് ഹോൾസം സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ടേക്ക് കെയർ, ബൈ.